അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്തിനെ പറ്റിയാണ്? കൺട്രീസ് അല്ല, ഒരു കൺട്രിയിലുള്ള ഒരു പ്രത്യേക തരം ബേർഡ്. ഏത് കൺട്രിയാണ്? ന്യൂസിലാൻഡ്. ആ ബേർഡിൻ്റെ പേരാണ് കിയ. അതൊരു തരം തത്തയാണ്. അത് ലോകത്തിൽ മൗണ്ടനിൽ ഉള്ള ആകെ അങ്ങനത്തെ ഒരു തത്തയേ ഉള്ളൂ. ഇപ്പോൾ ലോകത്തിൽ മൗണ്ടനിലുള്ള ഇങ്ങനത്തെ ഒരു തത്ത മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തത്തകളിൽ മൗണ്ടനിലുള്ള തത്ത ആകെ ഈ കിയ എന്ന് പറഞ്ഞ തത്തയാണ്. അതിൻ്റെ പേരെന്തുണ്ട്? കിയ എന്ന് വരാൻ കാര്യം അതിൻ്റെ സൗണ്ട്, അത് ഒച്ച ഉണ്ടാക്കുന്ന ഇങ്ങനെ കിയ കിയ എന്നാണ്. അങ്ങനെ കിയ എന്ന് സൗണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതെവിടെ ഉണ്ടാവുക? ഇത് ഏതാ സ്ഥലം? ഇത് ഓസ്ട്രേലിയയുടെ അടുത്തുള്ള സ്ഥലമാണ് ന്യൂസിലാൻഡ്. ഈ കിയ എന്ന് പറഞ്ഞ തത്ത ന്യൂസിലാൻഡിൽ മാത്രം കാണുന്ന ഒരു തത്തയാണ്. അവിടെ ഓസ്ട്രേലിയയിലില്ല. ഇത് ലോകത്ത് ന്യൂസിലാൻഡിൽ അല്ല, അത് ന്യൂസിലാൻഡ് എന്നല്ലേ പറഞ്ഞത്. അത് ഓസ്ട്രേലിയ എന്നല്ലേ അത് പറഞ്ഞത്. അപ്പോൾ ഈ തത്ത ന്യൂസിലാൻഡിൽ മാത്രം കാണുന്ന തത്ത. അത് ന്യൂസിലാൻഡിൽ തന്നെ എവിടെ? കുന്നുകളിൽ, മലയിലെ മുകളിലൊക്കെ. അപ്പോൾ മലയിലെ മുകളിൽ സാധാരണ തത്ത കാണാറുണ്ടോ? ഇല്ല. സാധാരണ തത്ത എവിടെ? കാട്ടിലൊക്കെയാണ്. അപ്പോൾ മലയുടെ മുകളിലൊക്കെ ഉള്ള ഏക തത്ത ഏതാണ്? കിയ കേട്ടോ. ഇങ്ങനെയാണ് കിയെ കാണാതിരിക്കുക. കിയയിലിപ്പോൾ അതിൻ്റെ കളർ എന്താ? ബ്രൗണും ഒരു തരം ഒരു വല്ലാത്തൊരു മഞ്ഞയും ഒരു ഒലീവ് ഗ്രീൻ, ഒരു പച്ചയാണ്. ഇപ്പോൾ ഒലീവില്ലേ, ഒലീവ്, അത് ഇപ്പോൾ ഒലീവ് എന്താ അറിയില്ല അല്ലേ. അപ്പോൾ ഒരു തരം ഒരു പച്ചയില്ലേ അതിൻ്റെ എന്താ ചിറവിന്? ബ്ലാക്ക് ഉണ്ടോ? മഞ്ഞയല്ലേ? ശരി, ഓക്കെ. എന്തായാലും പച്ചയില്ലേ, ഒരു ഓലിവ് പോലത്തെ ഒരു പച്ചയുണ്ട്. പിന്നെ അതിൻ്റെ ചുണ്ട് കണ്ടോ? തത്തയെ പോലത്തെ, പക്ഷേ ഭയങ്കര വലിയ നീളമുള്ള അല്ലേ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള ചുണ്ട്, കൊക്ക്. അറിയില്ല. അപ്പോൾ ഇതുണ്ടോ, നല്ല കുന്നിൻ്റെ മുകളിലൊക്കെ, മലയുടെ മുകളിൽ, അവിടെ ഭയങ്കര തണുപ്പുള്ള സ്ഥലത്ത് ഐസൊക്കെ ഉണ്ടാവും. ഐസൊക്കെ ഉള്ള സ്ഥലത്താണ് തണുപ്പുള്ള സമയത്ത്. അപ്പോൾ അവിടെ അങ്ങനത്തെ സ്ഥലത്ത് അപ്പോൾ ഐസ് ഉണ്ടാവില്ല, പക്ഷേ അത് അവിടെ തന്നെ ആയിരിക്കും താമസിക്കുക. അപ്പോൾ ഈ തത്തയുടെ പ്രത്യേകത എന്താ? ഭയങ്കര ബുദ്ധിയുള്ള തത്തയാണ്. ഇപ്പം കിളികളിൽ ഏറ്റവും ബുദ്ധിയുള്ള കിളി ഇതാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ചിലർ പറയുന്ന ഇതിനും എന്താ കുരങ്ങിൻ്റെ അത്രയൊക്കെ ബുദ്ധിയുണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിയുള്ള തത്തയാണ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടല്ലേ അവിടെ എന്താ മഞ്ഞ ഉണ്ടല്ലേ, മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കിയ എന്നുള്ള തത്ത ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചിറക് വിരിക്കുമ്പോൾ കണ്ടില്ലേ, ഉള്ളിൽ എന്ത് കളറാണ് ഉള്ളത്? നല്ല ഓറഞ്ചില്ലേ, നല്ല ബ്രൈറ്റ് ഓറഞ്ചില്ലേ, ഓറഞ്ച് കളറുണ്ട്. അപ്പം കിയ എന്നുള്ള തത്ത ഇവിടെ ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന, അവിടുത്തെ മലയിലൊക്കെ മാത്രമുള്ളത് ഭയങ്കര ബുദ്ധിയുള്ള ഒരു തത്തയാണ് അല്ലേ. അതെന്ത് സാധാരണ എന്തൊക്കെയാണ് കഴിക്കുന്നത്? സാധാരണ ഇരയും പുഴുവും പിന്നെ ചെറിയ അങ്ങനത്തെ ജീവികളെയും അല്ലെങ്കിൽ വേറെ കിളികളുടെ മുട്ടയും അങ്ങനെ കഴിക്കും. കിളികളുടെ ചെറിയ കിളികളെയൊക്കെ കഴിക്കും. പക്ഷേ ഇതിൻ്റെ സംഭവം ഇത് ഭയങ്കര ബുദ്ധിയാണ്. അപ്പം ഈ ന്യൂസിലാൻഡിൽ ഷീപ്പുണ്ടോ? ചെമ്മരിയാടുണ്ടോ? ഇല്ല. പക്ഷെ മനുഷ്യർ ന്യൂസിലാൻഡിൽ വന്നത് ശരിക്കും മനുഷ്യർ വന്നത് 1000ഓളം വർഷമായി ന്യൂസിലാൻഡിൽ വന്നിട്ട്. അത് മൗരി എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതല്ലാണ്ട് ഇപ്പോൾ യൂറോപ്യൻ ആൾക്കാർ വന്നത് ഈ അടുത്താണ് വന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ അവരെവിടെ എന്ത് കൊണ്ടുവന്നു? ഷീപ്പിനെ കൊണ്ടുവന്നു, ചെമ്മരിയാടിനെ കൊണ്ടുവന്നു. അപ്പോൾ ഷീപ്പ് വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വന്നപ്പോൾ ഈ കിയയുടെയൊക്കെ മനുഷ്യർ വന്നപ്പോൾ കിയയുടെ സാധാരണയുള്ള ആഹാര ഇതൊക്കെ കുറഞ്ഞു വന്നു. അപ്പോൾ കിയ എന്ത് ചെയ്തു? കിയയ്ക്ക് എന്താ വേണ്ടത്? കുറച്ച് കൊഴുപ്പൊക്കെ വേണം, ഫാറ്റ് എന്ന് പറയും, കൊഴുപ്പൊക്കെ വേണം കഴിക്കാൻ. അപ്പോൾ അതെന്ത് ചെയ്തു? അത് ഭയങ്കര ബുദ്ധിയല്ലേ, അത് കണ്ടുപിടിച്ചെന്താ? ഷീപ്പിൻ്റെ ഈ പിറകിലില്ലേ, പിറകിൽ കൊത്തി കിഡ്നി ഉണ്ട്, കിഡ്നിയുടെ അടുത്ത് പോയാൽ കിഡ്നിക്ക് ചുറ്റും ഫാറ്റുണ്ട്, പെരിനെഫ്രിക് ഫാറ്റുണ്ട്. അത് കഴിക്കാൻ, അല്ലെങ്കിൽ കൊഴുപ്പുണ്ട്, അത് കഴിക്കാൻ പറ്റുമെന്ന് ഇത് കണ്ടുപിടിച്ചു. അപ്പോൾ ഇങ്ങനെ ബാക്കിൽ പോയിരുന്ന് കണ്ടോ, അപ്പോൾ രാത്രിയിലാണ് ഇത് പോയിട്ട് ഷീപ്പിൻ്റെ ബാക്കിൽ പോയി ഇങ്ങനെ കൊത്തി അവിടുത്തെ എന്താ പറയുക വൂളൊക്കെ മാറ്റിയിട്ട് വീണ്ടും തൊലി കൊത്തി കിഡ്നിയുടെ അടുത്തെത്തും. അവിടെ കൊഴുപ്പുണ്ട്, അത് കഴിക്കും. പിന്നെ കൊഴുപ്പ് വേണം, തണുപ്പുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. പിന്നെ അതിന് വേഗം കുറേ ശക്തി കിട്ടാൻ കൊഴുപ്പ് വേണം. അപ്പോൾ കിട്ടാനുള്ള എളുപ്പമാർഗ്ഗം എന്താ?
ഷീപ്പിനെ പോയി ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ചില ഷീപ്പൊക്കെ മരിച്ചു പോകും ഇങ്ങനെ ആകുമ്പോൾ. കുറേ ചിലപ്പോൾ രക്തം വന്നിട്ടോ അല്ലെങ്കിൽ കിഡ്നിക്ക് എന്താ പ്രശ്നം വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ഇത് കാരണമുള്ള ഇൻഫെക്ഷൻ അസുഖമൊക്കെ പഴുത്തിട്ടൊക്കെ കേട്ടോ. ചില ഇതൊക്കെ ജീവിക്കും, ഏതാ ഷീപ്പ്, ചിലർ മരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ, അപ്പോൾ ഇവിടുത്തെ ന്യൂസിലാൻഡിൽ വന്ന ഈ പുതിയ ആൾക്കാരുണ്ടല്ലോ അവരിലെ കൊണ്ടുവന്നത്. അപ്പോൾ അവരുടെ ഷീപ്പാണിത് ആൾക്കാരുടെ. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ കിയൊക്കെ കൊല്ലാൻ തീരുമാനിച്ചു. കാരണം അവരുടെ ചെമ്മരിയാടിനെ കൊല്ലുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ കുറേ 1,50,000-ഓളം കുറേ കിയെ കൊന്നു ഇതുവരെ. കാരണം അവരുടെ ഷീപ്പിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഉണ്ട്, കുറച്ച് കിയേ ഉള്ളൂ ഇപ്പോൾ അവിടെ ന്യൂസിലാൻഡിൽ. അവിടെ ഗവൺമെൻറ് ഒരു 1986 ആ സമയത്തൊക്കെ പുതിയ നിയമം കൊണ്ടുവന്നു. ഇനി കിയെ കൊല്ലാൻ പറ്റൂല, പ്രൊട്ടക്റ്റ് ചെയ്യുക. നമ്മുടെ നാടിൻ്റെ ഒരു കിളിയാണ്, വേറെ എവിടെ ഇല്ലാത്ത കിളിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി കൊല്ലാൻ പാടില്ല കിയെ. ഇടയ്ക്ക് വെച്ച് പൈസ കൊടുക്കുമായിരുന്നു. കിയെ കൊന്നിട്ട് അതിൻ്റെ കൊക്ക് കൊണ്ടുവന്ന കൊക്കിൻ്റെ എണ്ണം വെച്ചിട്ട് പൈസ കൊടുക്കുമായിരുന്നു ആൾക്കാർക്ക്. അപ്പോൾ ആൾക്കാർ ഇതിനെ കൊല്ലാൻ വേണ്ടി പോകുമായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് പക്ഷേ കൊല്ലാറില്ല. ഇപ്പോൾ കുറേ ഉണ്ട് കിയ, പക്ഷേ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ നിൽക്കുക. മനസ്സിലായോ? ഇഷ്ടമായി കിയെ? അത് ഷീപ്പാണ്. ഇത് ഷീപ്പായിരിക്കുന്നത്. ഇത് മഞ്ഞാണ്, തണുപ്പുള്ള കുന്ന് പ്രദേശം. അവിടെ ഇത് ഷീപ്പാണ്. അപ്പോൾ ഷീപ്പിൻ്റെ മുകളിൽ ബാക്കിൽ പോയി, അതിൻ്റെ ബുദ്ധിയാണ് കിയയുടെ. അത് ഷീപ്പിൻ്റെ ഇവിടെ പോയിരുന്ന ഷീപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഷീപ്പിന് എന്ത് ചെയ്യാൻ പറ്റും? കിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഷീപ്പ് ഓടിയാലും ഒക്കെ അത് പിടിച്ചവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കിയയെ ഷീപ്പിനെ മാറ്റാൻ പറ്റില്ല. മീൻസ് ഷീപ്പ് എന്തൊക്കെ ചെയ്താലും കിയെ അതിൻ്റെ പുറത്തുനിന്ന് മാറില്ല, കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഷീപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. പാവ ഷീപ്പ് അല്ലേ, കിടക്കുന്നുണ്ടോ, കിടന്നുപോയി. അവിടെ കൊത്തി അവിടെ രക്തം വന്നുണ്ടോ, അവിടെ അവസാനം കിഡ്നിയുടെ അടുത്തുള്ള കൊഴുപ്പ് കിട്ടും, അതുവരെ കൊത്തും. ചില ഷീപ്പ് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും കേട്ടോ. ഏത്? ഇതാണ് ഷീപ്പിൻ്റെ തല, ഇതാണ് ഷീപ്പിൻ്റെ ബോഡി. കണ്ടോ, അതിൻ്റെ മുകളിലായി ഇരിക്കുന്നൊരു കിയ. ഇത് വേറെ 2 കിയാണ്, അതിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവർ ഒരുമിച്ചൊക്കെ വെച്ച് പോവും ഫുഡ്, ആഹാരം എടുക്കാൻ വേണ്ടി കേട്ടോ. മനസ്സിലായോ? ഓക്കെ, അപ്പം ശരി.